ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ, ഹരേ രാമ രാമ ഹരേ ഹരേ. ഹരേ കൃഷ്ണ. താങ്ക് യു മാതാജി, പ്രണാമം. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ, ഓം നമോ ഭഗവതേ വാസുദേവായ, ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്തസ്യ ജ്ഞാനാഞ്ജനാശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനെ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശകാരിണേ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ ടെമ്പിൾ ഇസ്കോൺ മാംഗ്ലൂരിന്റെ ഭഗവത് ഈശോപനിഷത്ത് ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ എല്ലാവർക്കും പ്രണാമം. അപ്പൊ നമ്മൾ ഇന്ന് എട്ടാമത്തെ മന്ത്രം അല്ലെ, എട്ടാമത്തെ മന്ത്രം നമ്മൾ എടുക്കാനുള്ളത്. ആരുമില്ല, 21 പേരെ ഉള്ളൂല്ലോ. അറിയില്ല. അപ്പൊ എട്ടാമത്തെ മന്ത്രം നമുക്ക് തുടങ്ങാം. എന്നിട്ട് നമുക്ക് റിവിഷൻ ജസ്റ്റ് ഒന്ന് പറയാം കേട്ടോ. മന്ത്രം തുടങ്ങാം നമുക്ക് ഇപ്പൊ തൽക്കാലം. ഹരേ കൃഷ്ണ. മന്ത്രം 8. ഓം നമോ ഭഗവതേ വാസുദേവായ. സപര്യാഗാചുക്രമകായമവർണം അസ്നാവിരം ശുദ്ധമപാപവിത്തം കവിർമനിഷി പരിപൂ സ്വയംഭൂ യഥാ തഥ്യഥോർത്ഥാൻ വ്യഥഥാശ്ച സ്വദീപ്യസമാപ്യ. സപാര്യഗാചുക്രമകായമവർണം അസ്നാവിരം ശുദ്ധമപാപവിത്തം കവിർമനിഷി പരിപൂ സ്വയംഭൂ യഥാ തഥ്യഥോർത്ഥാൻ വ്യഥഥാശ്ച സ്വദീപ്യസമാപ്യ. ഹരേ കൃഷ്ണ. ചൊല്ലിക്കോളൂ. അകായം അവ്രണം സമാപ്യ. ഹരേ കൃഷ്ണ. എന്താ പറയണത് ഇതില്? അങ്ങനെയുള്ള ഒരു വ്യക്തി. അപ്പൊ ഇവിടെ നമ്മൾ പറഞ്ഞു ഭഗവാനെ കുറിച്ചില്ല, നമ്മൾ ഭഗവാനെ കുറിച്ചാണ് പറയണത്. അങ്ങനെയുള്ള ഒരു വ്യക്തി ഭഗവാനാണ്. എങ്ങനെയാണ്? ശരീരമില്ലാത്തവനാണ്, സർവജ്ഞനാണ്, ദോഷരഹിതനാണ്, സിരകളില്ലാത്തവനാണ്, പാപരഹിതനാണ്, സ്വയം സമ്പൂർണനാണ്, തത്വജ്ഞാനിയാണ്, അനാദികാലം മുതലേ എല്ലാവരുടെയും അഭിഷ്ടങ്ങൾ നിറവേറ്റുന്നവനുമായിട്ടുള്ള ആ സർവശക്തനെ വസ്തുതാപരമായി തന്നെ ഗ്രഹിച്ചിരിക്കുന്നു. അപ്പൊ ഭഗവാനെ നമ്മൾ എങ്ങനെയാ മനസ്സിലാക്കുന്നത്? ശരിയായ രീതിയിൽ വസ്തുതാപരമായിട്ട് ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കണം. എങ്ങനെയാ മനസ്സിലാക്കുന്നത്? ശരീരമില്ലാത്തവനാണ്. നമ്മൾ പഠിക്കാനായിട്ട് ഈ ഓർഡർ ഒന്ന് മാറ്റിയിടാം. ശരീരമില്ലാത്തവനും സിരകളില്ലാത്തവനും. സിരാന്ന് വെച്ചെന്നാണ് ഞരമ്പൊന്നും ഇല്ലാത്തത്. അപ്പൊ ശരീരവും ഇല്ല, സിരകളും ഇല്ല. സർവജ്ഞനാണ്, സമ്പൂർണനാണ്, ദോഷരഹിതനാണ്, പാപരഹിതനാണ്. എല്ലാം വന്നില്ലേ? ഇനി തത്വജ്ഞാനിയാണ്, അനാദികാലം മുതൽ തന്നെ എല്ലാവരുടെയും അഭിഷ്ടങ്ങൾ നിറവേറ്റുന്നവനുമായിട്ട് സർവശക്തനെ വസ്തുതാപരമായിട്ട് ഗ്രഹിച്ചിരിക്കുന്നു. അപ്പോ ഭഗവാൻ എങ്ങനെ നമ്മൾ മനസ്സിലാക്കുന്നത്? ശരീരമില്ലാത്തവനാണ്, സിരകളില്ലാത്തവനാണ്, സർവജ്ഞനാണ്, സമ്പൂർണനാണ്, ദോഷരഹിതനാണ്, പാപരഹിതനാണ്, തത്വജ്ഞാനിയും
അനാദികാലം മുതൽക്ക് തന്നെ എല്ലാവരുടെയും അഭിഷ്ടങ്ങൾ നിറവേറ്റുന്നവനുമായിട്ടുള്ള ഭഗവാനെ വസ്തുതാപരമായി ഗ്രഹിച്ചിരിക്കുന്നു. മനസ്സിലായോ? ഇതിൽ എന്തെങ്കിലും സംശയം ഉണ്ടോ? ശരീരമില്ലാത്ത വെച്ചാൽ ഭഗവാന്റെ ആത്മാവും ശരീരവും ഒന്ന് തന്നെയാണ്. സിരകളില്ലാന്ന് വെച്ചാൽ എന്താണ്? നമ്മുടെ ശരീരത്തിൽ നമ്മുടെ കൈ മുറിച്ച് കഴിഞ്ഞാൽ നമുക്ക് എന്ത് കാണാം? ഞരമ്പും ബ്ലഡും ഒക്കെ കാണാൻ പറ്റും അല്ലെ? ഭഗവാന്റെ എന്തില്ല? ശരീരവും ആത്മാവും ഒന്ന് തന്നെയാണ്. ഭഗവാന് നമ്മളെ പോലത്തെ പഞ്ചഭൂത നിർമ്മിത ശരീരമല്ല. പിന്നെ പാപരഹിതനാണ് ഭഗവാൻ, സർവജ്ഞനാണ്, എല്ലാതും അറിയുന്നവനാണ്, ദോഷങ്ങളില്ലാത്തവനാണ്, പാപങ്ങളില്ലാത്തവനാണ്, സ്വയം സമ്പൂർണനാണ് ഭഗവാൻ, തത്വജ്ഞാനിയാണ് ഭഗവാൻ, അനാദികാലം മുതൽക്ക് തന്നെ എല്ലാവരുടെയും അഭിഷ്ടങ്ങള് നിറവേറ്റുന്നവനാണ് ഭഗവാൻ. അങ്ങനെയാണ് ഭഗവാനെ നമ്മള് മനസ്സിലാക്കുന്നത്. ഭഗവാന്റെ അതീന്ദ്രിയവും ശാശ്വതവുമായ രൂപവിവരണം. ഭഗവാൻ അരൂപനല്ല, അദ്ദേഹത്തിന് തന്റേതായ അതീന്ദ്രിയ രൂപമുണ്ട്. ഈ രൂപം പ്രാപഞ്ചിക ലോകത്തിലെ രൂപങ്ങളിൽ നിന്ന് വ്യത്യസ്തമാണ്. ഈ ലോകത്തിലെ ജീവസത്തുക്കളുടെ രൂപം ഭൗതിക പ്രകൃതിയിൽ രൂപവൽക്കരിക്കപ്പെട്ടവയാണ്. അപ്പൊ ഭഗവാൻ ഒരിക്കലും എങ്ങനെയല്ല? അരൂപനല്ല. അദ്ദേഹത്തിന് ഭഗവാന്റേതായിട്ടുള്ള അതീന്ദ്രിയമായ രൂപമുണ്ട്. ഈ രൂപം എങ്ങനെയാണ്? പ്രാപഞ്ചിക ലോകത്തിലെ മറ്റുള്ള രൂപങ്ങളിൽ നിന്ന് വ്യത്യസ്തനാണ് ഭഗവാന്റെ രൂപം. എല്ലാ ജീവസത്തുക്കളുടെ രൂപം എങ്ങനെയാണ്? ഭൗതിക പ്രകൃതി രൂപം. അപ്പൊ നമ്മുടെ ഓരോ ജീവാത്മാക്കളുടെ രൂപം നമ്മുടെ ഈ ഭൗതിക പ്രകൃതിക്ക് അനുസരിച്ചാണ് എന്ത് കിട്ടുന്നത്? നമ്മളെ രൂപം കൈക്കൊള്ളുന്നത്. നമ്മൾ ഈ ഭൗതിക പ്രകൃതിയില് വരുമ്പോ ആ പ്രകൃതിയുടെ നമ്മളെ ഈ ഭൗതിക ലോകത്തിനനുസരിച്ച് ഇപ്പൊ നമ്മളെ ഭൂലോകത്തില് വേറെ രൂപമായിരിക്കും, ആ രീതിയിലായിരിക്കില്ല മറ്റുള്ള ഗ്രഹങ്ങൾ. അപ്പൊ ഓരോരുത്തരുടെയും രൂപങ്ങൾ എങ്ങനെയായിരിക്കും? വ്യത്യസ്തമായിരിക്കും. ഭഗവാന്റെ ഇന്ദ്രിയാധീശ ശരീരം സിരകൾ പോലെയുള്ള യാതൊന്നും ഇല്ലാത്തതാണ്. ഭഗവാന്റെ ശരീരം ഇന്ദ്രിയങ്ങൾക്ക് അതീതമായിട്ടുള്ള ശരീരമാണ്. നമ്മുടെ പോലെ സിരകളൊന്നും ആർക്കില്ല? ഭഗവാനില്ല. നമ്മുടേതുപോലെ ഭഗവാൻ പ്രകൃതി നിയമത്തിന് അനുസൃതമായ ഒരു ശരീരം സ്വീകരിക്കില്ല. അപ്പൊ നമ്മള് ഈ ഭൗതിക പ്രപഞ്ചത്തില് ഭൗതിക പ്രകൃതിയുടെ നിയമങ്ങൾക്ക് അനുസൃതമായിട്ടൊരു ശരീരമാണ് നമുക്ക് സ്വീകരിക്കേണ്ടി വരുന്നത്. അങ്ങനെ ഒരു ശരീരമല്ല ആരുടെ? ഭഗവാന്റെ. ഭൗതികമായ ബദ്ധജീവിതത്തിൽ ആത്മാവ് സ്ഥൂല ശരീരത്തിൽ നിന്നും സൂക്ഷ്മ ശരീരത്തിൽ നിന്നും വ്യത്യസ്തമാണ്. അപ്പൊ ഭൗതികമായിട്ടുള്ള ബദ്ധജീവിതത്തിൽ ആത്മാവ് ഈ സ്ഥൂല ശരീരത്തിൽ നിന്നും സൂക്ഷ്മമായ ശരീരത്തിൽ നിന്നും വ്യത്യസ്തമാണ് എന്ത്? ആത്മാവ് എന്ന് പറഞ്ഞ. അപ്പൊ ആത്മാവുണ്ട്, സ്ഥൂല ശരീരമുണ്ട്, സൂക്ഷ്മ ശരീരമുണ്ട്. ഇത് മൂന്നും എന്തിലുണ്ട്? നമ്മുടെ ഈ ശരീരത്തിൽ നമ്മൾ പറയും സൂക്ഷ്മ ശരീരവും സ്ഥൂല ശരീരവും പിന്നെ ആത്മാവും. ഇത് നമ്മുടെ ഭൗതികമായ ബദ്ധജീവിതത്തില് ഈ പറഞ്ഞ മൂന്നും വ്യത്യസ്തമായിട്ടുള്ളത് തന്നെയാണ്. പരമപുരുഷനെ സംബന്ധിച്ചിടത്തോളം ആത്മാവ്, ശരീരം, മനസ്സ് എന്നിവ വ്യത്യാസങ്ങളെ. പക്ഷെ ഭഗവാനെ സംബന്ധിച്ചെന്താണ്? ഇതൊന്നും തമ്മിൽ വ്യത്യാസമില്ല. ഭഗവാന്റെ മനസ്സും ശരീരവും ആത്മാവും എല്ലാം എന്ന് തന്നെയാണ്, ഒന്ന് തന്നെയാണ്. ഭഗവാൻ പരിപൂർണനാണ്. ഭഗവാൻ അരൂപനല്ല. ഭഗവാന്റേതായിട്ടുള്ള അതീന്ദ്രിയ രൂപം ഭഗവാനുണ്ട്. ഇത് ഈ പ്രാപഞ്ചിക ലോകത്തിലെ രൂപങ്ങളിൽ നിന്നും വ്യത്യസ്തമാണ്. ഈ നമ്മുടെ ഈ പ്രപഞ്ചത്തിലെ ലോകത്തിൽ നിന്ന് വ്യത്യസ്തമാണ് ഭഗവാന്റെ രൂപം. ഈ ലോകത്തിലെ ജീവാത്മാക്കളുടെ രൂപം എന്താണ്? ഈ ഭൗതിക പ്രകൃതിക്ക് അനുസരിച്ച്, നമ്മുടെ ഈ ഭൗതിക പ്രകൃതിക്ക് അനുസരിച്ച് രൂപവൽക്കരിക്കപ്പെട്ടതാണ് നമ്മുടെ ഈ ഭൗതിക ശരീരം. പക്ഷെ ഭഗവാന്റെ രൂപം ഈ പ്രാപഞ്ചിക രൂപങ്ങളിൽ നിന്ന് പ്രാപഞ്ചിക ലോകത്തിലെ രൂപങ്ങളിൽ നിന്നും വ്യത്യസ്തമാണ് ഭഗവാന്റെ രൂപം. ഭഗവാന്റെ ഇന്ദ്രിയാതീത ശരീരം സിരകൾ പോലെയുള്ള യാതൊന്നും ഇല്ലാത്തതാണ്. അപ്പൊ ഭഗവാന്റെ ശരീരത്തിൽ എന്തില്ല? സിരകളൊന്നുമില്ല. സിരകളൊന്നും ഇല്ലാത്തതാണ് ഭഗവാന്റെ ശരീരം. അത് നമ്മുടെ ഇന്ദ്രിയങ്ങൾക്ക് അതീതവുമാണ്. നമ്മുടേതുപോലെ ഭഗവാൻ പ്രകൃതി നിയമത്തിനനുസൃതമായ ഒരു ശരീരം സ്വീകരിക്കുന്നില്ല. അപ്പൊ നമ്മുടെ പോലെ ഭഗവാൻ എന്ത് ചെയ്യുന്നില്ല? ഇപ്പൊ തന്നെ പറഞ്ഞതല്ലത്, അതല്ലോ ഈ സ്ലൈഡ് വായിച്ചത്. പരമപുരുഷനെ സംബന്ധിച്ചിടത്തോളം ആത്മാവ്, ശരീരം, മനസ്സ് എന്നിങ്ങനെ വ്യത്യാസങ്ങളില്ല. അവിടുത്തെ ശരീരവും മനസ്സും ഒന്ന് തന്നെയാണ്. അപ്പൊ ഭഗവാന്റെ ശരീരവും മനസ്സും ആത്മാവും എല്ലാം എന്താണ്? ഒന്ന് തന്നെയാണ്. ഭഗവാൻ പരിപൂർണനാണ്. ബ്രഹ്മസംഹിതയിൽ പറയുന്നത് ഭഗവാൻ ശാശ്വത രൂപം, അനശ്വരത, പൂർണ്ണജ്ഞാനം, പൂർണ്ണ ആനന്ദം എന്നിവയെ പൂർണ്ണമായും പ്രതിനിധീകരിക്കുന്നതാണ്. അതായത് ഭഗവാൻ എങ്ങനെയാണ്? സച്ചിദാനന്ദനാണ് അല്ലെ? ഈശ്വര പരമകൃഷ്ണ സച്ചിദാനന്ദ വിഗ്രഹ അനാദിരാതിർ ഗോവിന്ദ സർവകാരണ കാരണം. ഭഗവാൻ എങ്ങനെയാണ്? സത്ത് ചിത്ത് ആനന്ദനാണ്. സത്ത് എന്ന് വെച്ചാൽ എന്താണ്? പൂർണ്ണമായ ജ്ഞാനം. ചിത്ത് എന്ന് വെച്ച് കഴിഞ്ഞാല് എന്താണ്? ശാശ്വതമായിട്ടുള്ളത്. അല്ല, സത്ത് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ശാശ്വതമായിട്ടുള്ളത്. ചിത്ത് എന്ന് വെച്ചാല് ജ്ഞാനം, പൂർണ്ണമായ ജ്ഞാനം. ആനന്ദം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പരിപൂർണമായ ആനന്ദം, സച്ചിദാനന്ദം. അതാണ് ഭഗവാൻ സച്ചിദാനന്ദനാണ്. അതാണ് പ്രതിനിധീകരിക്കുന്നതാണ് സത്ത് ചിത്താനന്ദം.
ഭഗവാന്റെ അതീന്ദ്രിയ ശരീരം നമ്മുടേതിൽ നിന്നും വ്യത്യസ്തമാണെന്ന് വൈദിക സാഹിത്യം പറയുന്നത്. അപ്പൊ വൈദിക ശാസ്ത്രങ്ങളിൽ പറയുന്നത് എന്താണ്? ഭഗവാന്റെ ശരീരം നമ്മുടേതിൽ നിന്നും വ്യത്യസ്തമാണെന്നാണ് ശാസ്ത്രങ്ങളിൽ പറയുന്നത്. ചിലപ്പോൾ രൂപരഹിതൻ എന്ന് വർണ്ണിക്കപ്പെടുന്നു. രൂപരഹിതന്റെ എന്താ അർത്ഥം? അവിടത്തേക്ക് നമ്മുടേത് പോലുള്ള ശരീരമില്ല. ഭഗവാനെ രൂപരഹിതൻ എന്ന് പറയുന്നത് എന്താണ്? നമ്മുടെ പോലത്തെ ശരീരം എല്ലാവരുടെ ഭഗവാന്റെ, അതാണ് അവിടെ അർത്ഥാക്കുന്നത്. അതിന്റെ അർത്ഥം ഭഗവാന് രൂപമില്ല എന്നല്ല പറയുന്നത്. ബ്രഹ്മസംഹിതയിൽ പറയുന്നത് ഭഗവാൻ തന്റെ ഏത് ശരീരഭാഗം കൊണ്ടും അദ്ദേഹത്തിന് ഏതു കാര്യം വേണമെങ്കിലും ചെയ്യാൻ കഴിയുമെന്ന് വ്യക്തമാക്കുന്നു. അപ്പൊ ബ്രഹ്മസംഹിതയിൽ പറയുന്നത് എന്താണ്? ഭഗവാൻ നമുക്ക് നമ്മുടെ കണ്ണുകൾ കൊണ്ട് കാണാൻ സാധിക്കും, ഭക്ഷണം കഴിക്കണമെങ്കിൽ വായ വേണം, പ്രവർത്തികൾ ചെയ്യണമെങ്കിൽ കൈ കാലൊക്കെ വേണം. പക്ഷെ ഭഗവാൻ അങ്ങനെയല്ല. ഭഗവാന്റെ ഏത് പ്രവൃത്തിയും ഏത് ഇന്ദ്രിയങ്ങൾ കൊണ്ടും ഭഗവാന് ചെയ്യാനായിട്ട് സാധിക്കും. അദ്ദേഹത്തിന് കൈകൊണ്ട് നടക്കാം, കാലുകൾ കൊണ്ട് വസ്തുക്കൾ സ്വീകരിക്കുക, കണ്ണുകൾ കൊണ്ട് ഭക്ഷണം കഴിക്കുക മുതലായ കാര്യങ്ങൾ നടത്താൻ കഴിയുമെന്ന് ശ്രുതി മന്ത്രത്തിൽ പറയുന്നു. അപ്പൊ ഭഗവാൻ എന്ത് സാധിക്കും? കണ്ണുകൊണ്ട് നടക്കാൻ സാധിക്കും, കൈകൊണ്ട് നടക്കുക, കാലുകൊണ്ട് വസ്തുക്കൾ സ്വീകരിക്കുക, കണ്ണുകൊണ്ട് ഭക്ഷണം കഴിക്കാനൊക്കെ ആർക്ക് പറ്റും? ഭഗവാന് സാധിക്കുമെന്ന് ശ്രുതി മന്ത്രത്തിൽ പറയുന്നുണ്ട്. നമ്മുടേത് പോലുള്ള കൈയും കാലും ഇല്ലെങ്കിലും ആരേക്കാളും വേഗത്തിൽ ഓടാനും അർപ്പിക്കുന്ന വസ്തുക്കൾ സ്വീകരിക്കാനും പറ്റും. ഭഗവാന് നമ്മുടെ പോലെ കൈയും കാലൊന്നും ഇല്ല. പക്ഷെ എന്നാലും നമ്മളെക്കാളും വേഗത്തിൽ, ആരേക്കാളും വേഗത്തിൽ ഓടാനും അർപ്പിക്കുന്ന വസ്തുക്കളെല്ലാം സ്വീകരിക്കാൻ ആർക്ക് സാധിക്കുന്നു? ഭഗവാന് സാധിക്കുന്നു. അധികാരികളായ ആചാര്യന്മാരാൽ ക്ഷേത്രങ്ങളിൽ പ്രതിഷ്ഠിക്കപ്പെട്ട പൂജാ വിഗ്രഹങ്ങൾ ഭഗവാന്റെ യഥാർത്ഥത്തിൽ നിന്ന് വ്യത്യസ്തമല്ല. അപ്പൊ നമ്മൾ പറഞ്ഞ പൂജാ വിഗ്രഹങ്ങൾ, അർച്ചാ വിഗ്രഹങ്ങൾ ഒരിക്കലും ഭഗവാന്റെ യഥാർത്ഥ രൂപത്തിൽ നിന്നും വ്യത്യസ്തങ്ങളായിട്ടുള്ളതല്ല ഭഗവാന്റെ അർച്ചാ വിഗ്രഹങ്ങള്. അദ്ദേഹത്തിന്റെ ആദിമ രൂപം ശ്രീകൃഷ്ണന്റേതാണ്. അപ്പൊ ഭഗവാന്റെ ആദ്യ രൂപം എങ്ങനെയാണ്? ശ്രീകൃഷ്ണനാണ്. നമ്മൾ പഠിച്ചതാണല്ലേ, ഭഗവത്ഗീതയിലും പഠിച്ചതാണ്. ഭഗവാന്റെ ആദ്യത്തെ രൂപം എന്ന് പറയുന്നത് ശ്രീകൃഷ്ണനാണ്. ശ്രീകൃഷ്ണൻ നിന്ന് ബലദേവൻ, ശ്രീരാമൻ, നരസിംഹം, വരാഹം എന്നിങ്ങനെ അസംഖ്യ രൂപങ്ങളിൽ ഭഗവാൻ വിസ്തരിക്കുന്നു. അപ്പൊ ഭഗവാൻ ശ്രീകൃഷ്ണനിൽ നിന്ന് അസംഖ്യ വിസ്തരണങ്ങൾ ഉണ്ടാകുന്നതാണ് അത് ബലദേവനായിട്ടും ശ്രീരാമനായിട്ടും നരസിംഹമായിട്ടും വരാഹമായിട്ടും അങ്ങനെ പല രൂപങ്ങളിലും ഭഗവാൻ വിസ്തരിക്കുന്നുണ്ട്. ക്ഷേത്രങ്ങളിൽ ആരാധിക്കപ്പെടുന്ന പൂജാ വിഗ്രഹങ്ങളും അദ്ദേഹത്തിന്റെ വിപുലീകൃത രൂപമാണ്. അപ്പോൾ നമ്മൾ അമ്പലങ്ങളിൽ ആരാധിക്കുന്ന പൂജാ വിഗ്രഹങ്ങൾ അതൊക്കെ എന്താണ്? ഭഗവാന്റെ തന്നെ വിപുലീകൃതമായിട്ടുള്ള രൂപമാണ്. നമ്മൾ അർച്ചാ വിഗ്രഹങ്ങൾ നമ്മൾ പഠിച്ചു. അത് പൂജാ വിഗ്രഹങ്ങളെ ആരാധിക്കുന്നതിലൂടെ ഒരുവന് തക്ഷണം ഭഗവാനെ സമീപിക്കാൻ കഴിയുന്നു. അപ്പൊ നമ്മൾ ഇതൊക്കെ ചെയ്യുന്നതിന്റെ ഫലം എന്താണ്? നമുക്ക് ഭഗവാനെ സേവനം ചെയ്യുന്നതിലൂടെ നമുക്ക് ഭഗവാനിലേക്ക് കൂടുതൽ അടുക്കാനും ഭഗവാനെ തക്ഷണം തന്നെ സമീപിക്കാനും നമുക്ക് സാധിക്കും. ഈശോപനിഷത്തോ ശ്രുതിമന്ത്രങ്ങളോ അറിയാത്ത മൂഢന്മാർ ശുദ്ധഭക്തന്മാരാൽ ആരാധിക്കപ്പെടുന്ന പൂജാ വിഗ്രഹങ്ങളെ ഭൗതിക മൂലകങ്ങൾ കൊണ്ടുള്ളതാക്കിയിട്ട് ഉണ്ടാക്കിയതായിട്ട് കാണുന്നു. അപ്പൊ നമുക്ക് ഈശോപനിഷത്ത് അറിയാത്തവര്, ഈ ശ്രുതിമന്ത്രങ്ങൾ മനസ്സിലാക്കാത്ത മൂഢന്മാർ എന്താ പറയുന്നത്? ഈ ഭക്തന്മാരെ ആരാധിക്കുന്ന ഇത്തരത്തിലുള്ള പൂജാ വിഗ്രഹങ്ങള് വെറുതെ ഭൗതിക മൂലകങ്ങൾ കൊണ്ട് ഉണ്ടാക്കിയതാണെന്ന് പറയുന്നു. അവരങ്ങനെയാണ് അതിനെ കണക്കാക്കുന്നത്. താൻ മനുഷ്യരൂപത്തിൽ അവതരിക്കുന്നത് മൂലം തന്നെ നിന്ദിക്കുന്ന അല്പജ്ഞരായ ജനങ്ങളുടെ പതിതാവസ്ഥയെ കുറിച്ച് ഭഗവത്ഗീത 9-ാം അധ്യായത്തിൽ 11-12 ശ്ലോകങ്ങളിൽ ഭഗവാൻ ഖേദം പ്രകടിപ്പിക്കുന്നത്. അപ്പൊ ഭഗവാൻ മനുഷ്യരൂപത്തിൽ അവതരിപ്പിക്കുമ്പോ ഭഗവാനെ നിന്ദിക്കുന്ന, ഭഗവാനെ സാധാരണ മനുഷ്യനായിട്ട് കാണുന്ന മൂഢന്മാര്, അവരെ കുറിച്ച്, അവരുടെ അവസ്ഥയെ കുറിച്ച് ഭഗവാൻ ഭഗവത്ഗീതയില് 9-ാം അധ്യായത്തില് പറയുന്നുണ്ട്. ഭഗവാനുമായുള്ള ബന്ധം വിസ്മരിക്കുന്നതാണ് ജീവിവർഗത്തിന്റെ ബദ്ധാവസ്ഥയ്ക്ക് കാരണം. അപ്പൊ നമ്മുടെ ഈ ബന്ധനത്തിന് കാരണം എന്താണ്? ഭഗവാനുമായിട്ടുള്ള ബന്ധം വിസ്മരിച്ചു പോകുന്നത്. അതാണ് നമ്മുടെ ഈ ബദ്ധാവസ്ഥയ്ക്ക് കാരണം. ഈ മന്ത്രത്തിലും പല വേദമന്ത്രങ്ങളിലും അനാദികാലം മുതൽക്ക് തന്നെ അദ്ദേഹം ജീവസത്തകൾക്ക് വേണ്ടതെല്ലാം നൽകിക്കൊണ്ടിരുന്നു എന്ന് പ്രസ്താവിക്കുന്നു. അപ്പൊ ഭഗവാൻ പറയുന്നുണ്ട്, ഈ മന്ത്രത്തിൽ മാത്രമല്ല പല മന്ത്രങ്ങളിലും എന്ത് പറയുന്നുണ്ട്? അനാദികാലം മുതൽക്ക് തന്നെ അദ്ദേഹം ജീവാത്മാക്കൾക്ക് വേണ്ടതെല്ലാം നൽകിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളത് ഭഗവാൻ പറയുന്നുണ്ട്. സാധാരണ നിലയിൽ ജീവസത്തയ്ക്ക് ഭഗവാനിൽ നിന്ന് എന്ത് പദവി വേണമെന്നോ എന്ത് പദവിക്കായി പ്രവർത്തിക്കണമെന്നോ അറിയില്ല. എന്നാൽ ജീവസത്ത തന്റെ സ്വരൂപാവസ്ഥയെ കുറിച്ച് അറിവുള്ളവാനിക്കുന്നതോടെ ഭഗവാന് പ്രേമഭരിത സേവനം അർപ്പിക്കുന്നതിനായി അവിടുത്തെ അതീന്ദ്രിയ സഹചാരിയായി തന്നെ സ്വീകരിക്കണമെന്നായിരിക്കും ആവശ്യപ്പെടുന്നത്. അതായത് ഭഗവാനെ കുറിച്ച് അറിയുമ്പോൾ, അവിടെ എന്തോ മിസ്റ്റേക്ക് വന്നിട്ടുണ്ട് എഴുതിയിട്ടുള്ളത്. സാധാരണ നിലയിൽ ജീവസത്തയ്ക്ക് ഭഗവാനിൽ എന്ത് പദവിയിൽ നിന്ന് വേണമെന്നോ ഭഗവാനോട് എന്താണ് നമ്മൾ ആവശ്യപ്പെടേണ്ടതെന്നോ എന്ത് പദവിക്കായി പ്രവർത്തിക്കണം എന്നറിയില്ല. പക്ഷെ ഭഗവാന്റെ സ്വരൂപാവസ്ഥയെ കുറിച്ച് അറിവുണ്ടാകുമ്പോൾ നമ്മൾ എന്ത് ചിന്തിക്കും? ഭഗവാന് പ്രേമഭരിത സേവനം അർപ്പിക്കുന്നതിനായി ഭഗവാന്റെ അതീന്ദ്രിയ സഹചാരിയായിട്ട് തന്നെ സ്വീകരിക്കണം എന്നായിരിക്കും പ്രാർത്ഥിക്കുന്നത്. അതായത് ഇവിടെ പറയുന്നത് ഇത്രയാണ്, നമ്മള് ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കാത്ത സമയത്ത്, സാധാരണ നിലയിൽ ജീവാത്മാവിന് എന്തറിയില്ല?
ഭഗവാനോട് എന്താണ് നമ്മൾ പറയേണ്ടതെന്ന് അറിയില്ല. അപ്പോ ഭഗവാനോട് എന്ത് പദവി നേടണമെന്നോ നമ്മൾ എന്ത് പദവിക്കായിട്ട് പ്രവർത്തിക്കണമെന്നോ നമുക്ക് അറിയാനില്ല. പക്ഷെ നേരെ മറിച്ച് നമുക്ക് ഭഗവാന്റെ ആ സ്വരൂപാവസ്ഥയെ കുറിച്ച് തന്റെ ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കി, നമ്മളും ഭഗവാനും തമ്മിലുള്ള ബന്ധത്തെ കുറിച്ച് മനസ്സിലാക്കി, നമ്മുടെ മൂലസ്വരൂപം ഭഗവാനാണെന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യും? നമ്മൾ പിന്നെന്താ പ്രാർത്ഥിക്കുന്നത്? ഭഗവാന് പ്രേമഭരിതം സേവനം അർപ്പിക്കാനായിട്ട് നമ്മളെ അതീന്ദ്രിയ സഹചാരിയായിട്ട് നമ്മളെ സ്വീകരിക്കണം എന്നായിരിക്കും നമ്മൾ എന്ത് ചെയ്യുന്നത് അവിടെ? പിന്നെ നമ്മൾ പ്രാർത്ഥിക്കുന്നത്. നമ്മൾ അറിയുന്നതിന് മുന്നേ നമുക്ക് അറിയില്ലായിരുന്നു എന്താണ് പറയേണ്ടത്, എന്താണ് ചെയ്യേണ്ടതെന്ന് നമുക്കറിയില്ല. പക്ഷെ അറിഞ്ഞു കഴിയുമ്പോൾ നമ്മൾ എന്താ പറയുന്നത്? ഭഗവാന്റെ അതീന്ദ്രിയ സഹചാരിയായിട്ട് നമ്മളെ സ്വീകരിക്കണം, ഭഗവാന് സേവനം ചെയ്യാനായിട്ട്. അങ്ങനെയായിരിക്കും പിന്നെ നമ്മൾ ഭഗവാനോട് ആവശ്യപ്പെടുന്നത്. മനസ്സിലായോ? ബാഹ്യശക്തിയുടെ താൽക്കാലിക വശ്യതയിൽ മനം മയങ്ങുന്നവർ ഭഗവാനിലേക്ക് മടങ്ങിച്ചെല്ലുക എന്ന യഥാർത്ഥ ലക്ഷ്യം വിസ്മരിക്കുന്നെന്ന് ശ്രീമദ് ഭാഗവതം 7:5-30 പറയുന്നു. ഉടനെ പറഞ്ഞത് ബാഹ്യശക്തിയുടെ താൽക്കാലിക വശ്യത, അല്ലെങ്കിൽ മായാശക്തിയില് മനം മയങ്ങുന്നവര് ഭഗവാനിലേക്ക് മടങ്ങിച്ചെല്ലുക എന്ന യഥാർത്ഥ ലക്ഷ്യം വിസ്മരിക്കുന്നു എന്ന് ഭാഗവതത്തിൽ പറയുന്നുണ്ട്. നമ്മൾ ആ മായാശക്തിയിൽ നമ്മൾ മനം മയങ്ങിക്കഴിഞ്ഞാൽ എന്താണ്? നമ്മളെ ലക്ഷ്യം എന്താണ്? പരമപദം പോവുക എന്നുള്ളതാണ്. ആ ലക്ഷ്യം നമ്മൾ വിസ്മരിച്ചു പോകുന്നു എന്നുള്ളത് എന്തിൽ പറയുന്നുണ്ട്? ഭാഗവതത്തിലും പറയുന്നുണ്ട്. ജീവസത്തയുടെ ആഗ്രഹത്തിനനുസരിച്ച് അവിടുന്ന് പ്രതിഫലം നൽകുന്നു. ജീവന് നരകത്തിൽ പതിക്കണമെന്നുണ്ടെങ്കിൽ തടസ്സപ്പെടുത്താതെ അത് അനുവദിക്കുന്നു. ഇതിനനുയോജ്യമായ പദമാണ് ഈശോപനിഷത്തിലെ യഥാ തദത്യഥ. അതായത് നമ്മുടെ ആഗ്രഹത്തിനനുസരിച്ചാണ് ആര് ചെയ്യുന്നത്? ഭഗവാൻ ചെയ്യുന്നത്. നമുക്ക് നരകത്തിൽ പതിക്കണം എന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ അത് തടസ്സപ്പെടുത്താതെ ഭഗവാൻ അത് അനുവദിക്കും. ഇതിനുള്ള പദമാണെന്ന് പറയുന്നത് യഥാ തദത്യഥ എന്ന പദം ഉപയോഗിക്കുന്നത്. അപ്പോൾ നമ്മുടെ ഓരോരുത്തരുടെ ആഗ്രഹങ്ങൾക്കനുസരിച്ചാണ് ഇവിടെ എന്ത് പറയുന്നത്? ഈ ശ്ലോകത്തിൽ യഥാതഥ്യത എന്ന പദമാണ് ഉപയോഗിച്ചിരിക്കുന്നത്. അതായത് ജീവസത്തയുടെ ആഗ്രഹത്തിനനുസരിച്ച് ഭഗവാൻ പ്രതിഫലം നൽകും. നമ്മൾ എന്താണ് ആഗ്രഹിക്കുന്നത് അതൊരു തടസ്സമില്ലാതെ ഭഗവാൻ നടത്തി തരുന്നു. അതാണ് നമുക്ക് മനസ്സിലാക്കേണ്ടത്. ഈശ്വരനെ ഇവിടെ പരിപ്പു എന്ന് വർണ്ണിക്കുന്നു. കാരണം ഒരാളും ഭഗവാന് സമനായിട്ടോ അദ്ദേഹത്തിനേക്കാൾ ഉയർന്നവനായിട്ടോ ആരും തന്നെ ഇല്ല എന്ന അർത്ഥത്തിൽ ഭഗവാൻ നമ്മൾ എന്ത് പറയും? പരിപ്പു എന്ന് പറയും. യഥാതഥ്യം എന്ന് പറഞ്ഞ എന്താണ്? നമ്മൾ എന്താണോ ആഗ്രഹിക്കുന്നത് അത് തടസ്സപ്പെടാതെ ഭഗവാൻ അത് നമുക്ക് അനുവദിച്ചു തരുന്നു. അതാണ് ഈശോപനിഷത്തില് യഥാ തഥ്യത എന്നത് പദം കൊണ്ട് അർത്ഥമാക്കുന്നത്. ജീവസത്തകൾ പ്രഭുവിൽ നിന്ന് വസ്തുക്കൾ കാക്ഷിക്കുന്ന യാചകരായി വർണ്ണിക്കപ്പെടുന്നു. അവർ അഭിലഷിക്കുന്ന വസ്തുക്കൾ അദ്ദേഹം പ്രദാനം ചെയ്യുന്നു. അപ്പൊ നമ്മൾ എന്ത് ചെയ്യാണ്? നമ്മൾ ഭഗവാൻ ആരാണ്? ഭഗവാൻ പ്രഭുവാണ്. നമ്മൾ യാചകന്മാരാണ്. യാചകന്മാരായിട്ട് നമ്മൾ എന്താണോ ആഗ്രഹിക്കുന്നത് അത് ഭഗവാൻ നമുക്ക് പ്രദാനം ചെയ്യുന്നത്. നമ്മൾ ഭഗവാന്റെ അടുത്ത് ആഗ്രഹിക്കുകയാണ് പറയണത്. അപ്പൊ നമ്മൾ എന്താണോ നമ്മൾ യാചിക്കുന്നത് അത് ഭഗവാൻ നമുക്ക് പ്രദാനം ചെയ്യുന്നു. യാചകൻ തന്റെ ആത്മീയ ബോധത്തിലെത്തി സ്വരൂപാവസ്ഥയെ സാക്ഷാത്കരിക്കുന്നത് വരെ വിഷയസുഖങ്ങൾ യാചിക്കുന്നത് തുടർന്നുകൊണ്ടിരിക്കും. അപ്പൊ എപ്പോഴാണ് നമുക്ക് നമ്മുടെ സ്വരൂപാവസ്ഥയെ കുറിച്ച് നമുക്ക് സാക്ഷാത്കരിക്കാൻ സാധിക്കുന്നത്, നമുക്ക് മനസ്സിലാകുന്നത്, അതുവരെ നമ്മൾ എന്ത് ചെയ്തുകൊണ്ടിരിക്കും? നമ്മുടെ സുഖങ്ങൾക്ക് വേണ്ടി നമ്മൾ യാചന തുടർന്നുകൊണ്ടേയിരിക്കും. ഭഗവാൻ എപ്പോഴും പരിശുദ്ധനാണെന്ന് സ്ഥിരീകരിക്കുന്നതിനായി ഈശോപനിഷത്തിൽ ശുദ്ധം അപാപവിധം എന്നീ പദങ്ങൾ ഉപയോഗിച്ചിരിക്കുന്നു. അപ്പൊ ഭഗവാൻ എപ്പോഴും എങ്ങനെയാണ്? പരിശുദ്ധനാണ്, ശുദ്ധനാണെന്ന് പറയാൻ വേണ്ടിയിട്ടാണ് എന്ത് ഉപയോഗിച്ചിരിക്കുന്നത്? ശുദ്ധം അപാപവിധം എന്നീ പദങ്ങൾ ഉപയോഗിച്ചിരിക്കുന്നത്. അപവിത്രമായ വസ്തുക്കൾ അവിടുത്തെ സ്പർശന മാത്രയിൽ തന്നെ പവിത്രമായി തീരുന്നു. അപ്പൊ പവിത്രമല്ലാത്തതെല്ലാം ഭഗവാന്റെ സ്പർശന മാത്രയിൽ എന്തുമാകുന്നാണ്? ഒക്കെ പവിത്രമായിട്ട് തീരും. ഭഗവാൻ എപ്പോഴും പരിശുദ്ധനാണ്. അതാണ് ശുദ്ധം അപാപവിധം. ഭഗവാൻ അപാപവിത്തൻ എന്ന് പറയാൻ കാരണം പാപത്തിനെ അവിടത്തെ സ്പർശിക്കാൻ സാധിക്കില്ല. അപ്പൊ അപാപവിത്തം എന്ന് ആ പാപവിത്തം എന്നാ പറയുന്നത് അല്ലെ. അതിന്റെ അർത്ഥം എന്താണ്? ആ പാപത്തിന് ഭഗവാന് സ്പർശിക്കാനായിട്ട് സാധിക്കില്ല. തന്റെ അണുനാശക ശക്തിയാൽ സൂര്യൻ നിന്ദ്യമായ വസ്തുക്കളെ പരിശുദ്ധമാക്കുന്നു. ഒരു ഭൗതിക വസ്തുവായ സൂര്യൻ ഇത്രമാത്രം ശക്തനാണെങ്കിൽ സർവശക്തനായ ഭഗവാന്റെ വിശുദ്ധിയും ശക്തിയും നമുക്ക് സങ്കല്പിക്കാൻ പോലും കഴിയില്ല. അപ്പൊ സൂര്യനെ വെച്ച് താരതമ്യപ്പെടുത്താണ്. സൂര്യൻ ഭൗതിക ലോകത്തിലാണ്. സൂര്യൻ ഭൗതിക ലോകത്തിലുള്ള ഈ ഒരു സൂര്യന് തന്റെ അണുനാശക ശക്തിയാൽ സൂര്യൻ നിന്ദ്യമായ വസ്തുക്കളെ പരിശുദ്ധമാക്കുകയാണെങ്കിൽ ഈ ഭൗതിക ലോകത്തിന് പുറത്ത് ആത്മീയ ലോകത്തിലാണ് ഭഗവാൻ. ആ സർവശക്തനായ ഭഗവാന്റെ വിശുദ്ധിയെക്കുറിച്ചും ശക്തിയെക്കുറിച്ചും നമ്മൾ ചിന്തിക്കാൻ പോലും നമുക്ക് സാധിക്കുന്നതല്ല. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ക്വസ്റ്റ്യൻ ആൻസർ നോക്കിയിട്ട്
മന്ത്രം 8 വിശദമാക്കുക. 8ാമത്തെ മന്ത്രത്തിൽ എന്താ പറയുന്നത്? ഭഗവാൻ ശരീരമില്ലാത്തവനാണ്, ശിലകളില്ലാത്തവനാണ്, സർവജ്ഞനാണ്, സ്വയം ശിലകളില്ലാത്തവനാണ്, സർവജ്ഞനാണ്, പാപരഹിതനാണ്, തത്വജ്ഞാനിയാണ്, അനാദികാലം മുതൽ തന്നെ പാപരഹിതനുമാണ്, അനാദികാലം മുതൽ എല്ലാവരുടെയും വസ്തുതാപരമായി തന്നെ ഗ്രഹിച്ചിരിക്കുന്നു. വസ്തുതാപരമായി ഭഗവാനെ ഗ്രഹിച്ചിരിക്കുന്നു അല്ലെ? ഒന്നുകൂടി പറയാം നമുക്കത്. ബ്രഹ്മസംഹിത 32 എന്താ പറഞ്ഞത്? 5:32 ഏത് ശരീരഭാവം കൊണ്ടും ഏത് കർമ്മവും ചെയ്യാൻ ഭഗവാന്റെ എല്ലാ ഇന്ദ്രിയങ്ങളും എല്ലാ പ്രവൃത്തികളും ചെയ്യാനായിട്ട് സാധിക്കുന്നു അല്ലെ? എങ്ങനെയുള്ളവരാണ് പൂജാ വിഗ്രഹങ്ങളെ ഭൗതിക മൂലകങ്ങൾ കൊണ്ടുള്ളതായിട്ട് കണക്കാക്കപ്പെടുന്നത്? എങ്ങനെയുള്ളവരാ? മന്ത്രങ്ങളോ അറിയാത്ത മൂഢന്മാര്. ജീവിവർഗത്തിന്റെ പത്താവസ്ഥയ്ക്ക് കാരണം ഭഗവാനുമായുള്ള ഭഗവാനുമായിട്ടുള്ള ബന്ധം മറന്നുപോയതുകൊണ്ട്. ഈശോപനിഷത്തിലെ യഥാതഥിത എന്ന പദം കൊണ്ട് അർത്ഥാക്കുന്നത് എന്താണ്? ജീവസത്തയുടെ ആഗ്രഹത്തിനനുസരിച്ച് ഭഗവാൻ ഇപ്പൊ മനസ്സിലായോ നമുക്ക് എന്തുകൊണ്ടാണ് ഓരോന്നും കിട്ടുന്നതെന്ന്? നമ്മൾ എന്താണ് ആഗ്രഹിക്കുന്നത് അത് ഭഗവാൻ തരും. അതാണ് ഭഗവാൻ പറയുന്നത് അല്ലെ? യഥാതഥ നമ്മളെ വിഷമിപ്പിക്കുന്നില്ല, നമ്മളെ ആഗ്രഹം നടത്തി തരാണ്. അതാണ് ഭഗവാൻ അവിടെ ചെയ്യുന്നത്. ഈശ്വരനെ പരിഭു എന്ന് സൂചിപ്പിക്കാൻ കാരണം എന്താണ്? ഭഗവാൻ മഹോന്നതനാണ് എന്നും ഭഗവാന് സമനായോ ഭഗവാനേക്കാൾ ഉന്നതനായോ ആരും തന്നെ. അതുകൊണ്ടാണ് ഭഗവാനെ പരിഭു എന്ന് പറയുന്നത്. ഇവിടെ ഈശോപനിഷത്തിലെ ശുദ്ധം അഭാവവിധം എന്ന പദങ്ങൾ എന്തിനെ സൂചിപ്പിക്കുന്നത്? ഭഗവാൻ എല്ലായ്പ്പോഴും പരിശുദ്ധനാണ്. പാപത്തിന് ഭഗവാനെ സ്പർശിക്കാൻ പോലും സാധ്യമല്ല. അതാണ് അഭാവവിധൻ എന്ന് പറയുന്നത്. പാപത്തിന് ഭഗവാൻ പരിശുദ്ധനാണ്. ഭഗവാനെ സ്പർശിക്കാൻ ഭഗവാനെ സ്പർശിക്കാൻ പോലും സാധിക്കാത്തത് കൊണ്ട് ഭഗവാനെ അതാണ് പറയുന്നത്. അപ്പൊ ഇത്രയാണ് നമ്മളെ 8 വരെയുള്ള മന്ത്രത്തിൽ പറയുന്നത്. നമുക്ക് 8 വരെയാണ് നമ്മൾ എക്സാം വെക്കുന്നത്. ഞാനൊന്ന് തൊട്ട് ക്ലോസ് ചെയ്തിട്ടില്ല, ഞാനൊന്ന് പറയാം. ഹരേ കൃഷ്ണ. അപ്പൊ നമ്മൾ ധ്യാനമന്ത്രം തൊട്ട് തുടങ്ങാം. ധ്യാനമന്ത്രം തൊട്ട് 8 മന്ത്രം ലൈവ് ഓഫ് ചെയ്തിട്ടില്ല. ഇവിടെ എന്താ പറയുന്നത്? ധ്യാനമന്ത്രത്തിൽ പറയുന്നത് ഭഗവാൻ സത്യമാണ്, പൂർണ്ണമാണ്. ഭഗവാനിൽ നിന്ന് ഉത്ഭവിക്കുന്ന എല്ലാതും എങ്ങനെയായിരിക്കും? പൂർണ്ണമായിരിക്കും. പൂർണ്ണതയിൽ നിന്ന് എത്ര പൂർണ്ണങ്ങൾ ഉണ്ടായാലും അതെല്ലാം എങ്ങനെയായിരിക്കും? പൂർണ്ണങ്ങൾ തന്നെയായിരിക്കും, സ്വയം പൂർണ്ണങ്ങളായിരിക്കും. ഭഗവാനിൽ നിന്ന് എത്ര പൂർണ്ണങ്ങൾ ഉണ്ടായാലും ഭഗവാൻ സമ്പൂർണനായിട്ട് തന്നെ അവശേഷിക്കുന്നു എന്നാണ് ധ്യാനമന്ത്രത്തില് നമ്മൾ പറയുന്നത്. ഭഗവാൻ സത്യമാണ്, പൂർണ്ണനാണ്. ഭഗവാനിൽ നിന്ന് ഉത്ഭവിക്കുന്നതെല്ലാം പൂർണ്ണങ്ങളായിരിക്കും. എത്ര പൂർണ്ണങ്ങൾ ഉണ്ടായാലും ഭഗവാൻ എങ്ങനെ തന്നെ അവശേഷിക്കും? സമ്പൂർണനായിട്ട് തന്നെ അവശേഷിക്കും. 1ാമത്തെ മന്ത്രത്തിൽ പറയുന്നത് പ്രപഞ്ചത്തിലുള്ള സർവ്വചരാചരങ്ങളും ഭഗവാന്റെ ഉടമസ്ഥതയിലും നിയന്ത്രണത്തിലും ഉള്ളതാണ്. ഈ ഓരോരുത്തർക്കും ഭഗവാൻ ഒരു വിഹിതം നീക്കി വെച്ചിട്ടുണ്ട്. ആ അർഹതപ്പെട്ട നീക്കി വെച്ചത് മാത്രം നമ്മൾ സ്വീകരിക്കണം. മറ്റുള്ളവരുടെ ധനം നമ്മൾ ആശിക്കാൻ പാടില്ല എന്നാണ് 1ാമത്തെ മന്ത്രത്തിൽ പറയുന്നത്. അങ്ങനെ ഭഗവാന്റെ നിർദ്ദേശപ്രകാരം നമ്മൾ ജീവിക്കുകയാണെങ്കിൽ എത്ര വർഷം വേണമെങ്കിലും, 100 കണക്കിന് വർഷവും നമുക്ക് ഈ ഭൗതിക പ്രപഞ്ചത്തിൽ ജീവിക്കാനായിട്ട് സാധിക്കും. കർമ്മബന്ധനങ്ങൾ നമ്മളെ തളയ്ക്കുന്നില്ല. മനുഷ്യൻ ഇതല്ലാതെ വേറൊരു വഴിയില്ല എന്നാണ് 2ാമത്തെ മന്ത്രത്തിൽ പറയുന്നത്. അതായത് ഭഗവാന്റെ നിർദ്ദേശത്തിനനുസരിച്ച് നമ്മൾ ജീവിക്കുകയാണെങ്കിൽ എത്ര കാലം വേണമെങ്കിലും നമുക്ക് ഇവിടെ ജീവിക്കാം. കർമ്മബന്ധനത്തിൽ നമ്മളെ തളയ്ക്കുന്നില്ല. നമുക്ക് മനുഷ്യർക്ക് ഇതല്ലാതെ വേറൊരു വഴിയില്ല എന്നാണ് 2ാമത്തെ മന്ത്രത്തിൽ പറയുന്നത്. 3ാമത്തെ മന്ത്രത്തിൽ പറയുന്നത് ആത്മസാക്ഷാത്കാരത്തിന് ശ്രമിക്കാത്തവൻ ആത്മഹന്താവ്, ആത്മസാക്ഷാത്കാരത്തിന് ശ്രമിക്കാത്തവൻ ആസുരികവും ആരായാലും ശരി അജ്ഞാനം നിറഞ്ഞ അന്ധകാരം നിറഞ്ഞ ലോകങ്ങളിലേക്ക് എത്തിച്ചേർന്നേ മതിയാകൂ. ഫസ്റ്റ് ധ്യാനമന്ത്രം 0 മന്ത്രം, അതുകൊണ്ട് 1, 2, 3 പറഞ്ഞു. എല്ലാതും ഭഗവാന്റെ ഉടമസ്ഥതയിലുള്ളതാണ്, ഭഗവാന്റെ നിയന്ത്രണത്തിലുള്ളതാണ്. സർവ്വചരാചരങ്ങളും ഓരോരുത്തർക്കും ഒരു വിഹിതം നീക്കി വെച്ചിട്ടുണ്ട്. അത് മാത്രം സ്വീകരിക്കണം, മറ്റുള്ളവരെ ആശിക്കാൻ പാടില്ല. അങ്ങനെ നമ്മൾ ഭഗവാന്റെ നിർദ്ദേശപ്രകാരം നമ്മൾ ജീവിക്കുകയാണെങ്കിൽ നമുക്ക് എത്ര കാലം വേണമെങ്കിലും ജീവിക്കാം. കർമ്മബന്ധനങ്ങളിൽ തളയ്ക്കുന്നില്ല. മനുഷ്യൻ ഇതല്ലാതെ വേറൊരു വഴിയില്ല. ആത്മസാക്ഷാത്കാരത്തിന് ശ്രമിക്കാത്തവൻ അത് ആരായാലും ശരി അജ്ഞാനം നിറഞ്ഞ അന്ധകാരം നിറഞ്ഞ ലോകങ്ങളിലേക്ക് എത്തിച്ചേർന്നേ മതിയാകൂ. അപ്പൊ ആദ്യത്തെ 4 മന്ത്രം ധ്യാനമന്ത്രവും ആദ്യത്തെ 3 മന്ത്രവും
നാലാമത്തെ മന്ത്രത്തിൽ പറയുന്നത് നാലാമത്തെ ഭഗവാന്റെ മഹത്വത്തെ കുറിച്ചും അഞ്ചാമത്തെ ഭഗവാന്റെ വൈരുദ്ധ്യത്തെ കുറിച്ചും അവർ പറയുന്നത്. അപ്പൊ ഭഗവാന്റെ മഹത്വം പറയുന്നത് ഭഗവാൻ സ്വതാമസ്ഥയിലാണെങ്കിലും പരമപുരുഷൻ എങ്ങനെയാണ് പറഞ്ഞ മനസ്സിനേക്കാൾ വേഗത കൂടിയവനാണ്, ശക്തിമാന്മാരായ ദേവന്മാർക്ക് അപ്രാപ്യനാണ്, എല്ലാവരുടെ നിയന്താവാണ്, പിന്നെന്താ പറയണത് നിയന്താവാണ്, മഹത്വത്തിൽ ഭഗവാൻ എല്ലാവരെയും അതിശയിപ്പിക്കുന്നവനാണ്. അപ്പൊ സ്വധാമത്തിലാണ്, മനസ്സിനേക്കാൾ വേഗത കൂടിയവനാണ്, എല്ലാ ദേവന്മാരുടെയും അധിപനാണ്, എല്ലാവരുടെയും നിയന്താവാണ്, മഹത്വത്തിൽ ഭഗവാൻ എല്ലാവരെയും അപ്രാപ്യനും കൂടിയാണ്. അപ്രാപ്യനാണ്, മഹത്വത്തിൽ എല്ലാവരെയും അതിശയിപ്പിക്കുന്നതാണ് ഭഗവാന്റെ മഹത്വം എല്ലാവരെയും അതിശയിപ്പിക്കുന്നതാണ് പറയുന്നു. അപ്പൊ സ്വധാമത്തിൽ നിന്ന് സ്വധാമത്തിലാണെങ്കിലും മനസ്സിനേക്കാൾ വേഗതയിൽ കൂടിയവനും മറ്റ് ദേവന്മാർക്ക് അപ്രാപ്യനും ദേവന്മാരുടെ നിയന്താവും മഹത്വത്തിൽ എല്ലാവരെയും അതിശയിപ്പിക്കുന്നതിനാണ് ഭഗവാൻ എന്ന് നമ്മള് നാലാമത്തെ മന്ത്രത്തിൽ പറയുന്നത്. അഞ്ചാമത്തെ മന്ത്രം ഭഗവാന്റെ വൈരുദ്ധ്യങ്ങളെ കുറിച്ച് പറയുന്നു. ചലിക്കുന്നു, ഭഗവാൻ ചലിക്കുന്നു, ചലിക്കാതിരിക്കുന്നു, വിദൂരസ്ഥനാണെങ്കിലും സമീപസ്ഥനാണ്, സകലതിന്റെയും അകത്തും പുറത്തും സ്ഥിതി ചെയ്യുന്നു. അതാണ് നമ്മള് വൈരുദ്ധ്യങ്ങളാണിത് ഭഗവാന്റെ. നമ്മുടെ ചിന്തകൾക്ക് അപ്പുറത്താണ് ഭഗവാന്റെ ഓരോ പ്രവർത്തികൾ. അതാണ് ചലിക്കുന്നു, ചലിക്കാതിരിക്കുന്നു, സമീപസ്ഥനാണെങ്കിലും വിദൂരസ്ഥനാണ്, സകലതിന്റെയും അകത്തും പുറത്തും സ്ഥിതി ചെയ്യുന്നു. അത് ഇപ്പൊ 4ഉം 5ഉം, ഒന്ന് മഹാത്മ്യം, ഒന്ന് വൈരുദ്ധ്യം. പിന്നെ 6, 7, 8. 6, 7, 8 പറയുന്നത് ഏതൊരു വ്യക്തിയാണോ ഭഗവാനുമായിട്ട് ബന്ധപ്പെടുത്തി സകലിനെ ദർശിക്കാൻ സാധിക്കുന്നത്, എല്ലാ ജീവാത്മാക്കളിലും ഭഗവാനുണ്ട്, എല്ലാവരും ഭഗവാന്റെ അംശമാണെന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത് ആരാൾക്കാണോ അവരൊന്നിനെയും വെറുക്കുന്നില്ല. അപ്പൊ 6ാമത്തിൽ പറഞ്ഞെന്താണ്, എല്ലാറ്റിനെയും ഭഗവാനുമായിട്ട് ബന്ധപ്പെടുത്തി ദർശിക്കാൻ സാധിക്കുന്നവൻ, എല്ലാവരും ഭഗവാന്റെ അംശമാണ്, എല്ലാവരിലും ആരുണ്ട്, ഭഗവാനുണ്ട് എന്ന് മനസ്സിലാക്കുന്നവൻ, അങ്ങനെ ചിന്തിക്കുന്നവൻ ഒന്നിനെയും വെറുക്കുന്നില്ല എന്നുള്ളതാണ് 6ാമത്തെ മന്ത്രത്തിൽ പറയുന്നത്. 7ാമത്തെ മന്ത്രത്തിൽ പറയുന്നത് ഗുണപരമായിട്ട് എല്ലാ ജീവജാലങ്ങളും ഗുണപരമായിട്ട് ഭഗവാന് തുല്യനാണ് എന്ന് മനസ്സിലാക്കുന്നവൻ ശരിയായ ജ്ഞാനം നേടിയ വ്യക്തിയാണ്. ആ വ്യക്തിക്ക് എന്തുണ്ടാവില്ല, മായയും ഭയമൊന്നും ഉണ്ടാവില്ല, മായ ഭയമൊന്നും അനുഭവപ്പെടില്ല. എല്ലാതും ഗുണത്തില് ഭഗവാന് തുല്യരാണ്, എല്ലാ ജീവാത്മാക്കളും ഗുണത്തില് തുല്യരാണെന്ന് മനസ്സിലാക്കുന്നവന് എന്താണ്, ശരിയായ രീതിയിൽ ഭഗവാനെ വീക്ഷിക്കുന്നവനാണ്, ശരിയായ രീതിയിൽ ഭഗവാനെ മനസ്സിലാക്കുന്ന അജ്ഞാനം നേടിയ വ്യക്തിയാണ്. ആ വ്യക്തിക്ക് എന്തുണ്ടാവില്ല, മായയോ ഭയോ ഒന്നും അനുഭവപ്പെടില്ല എന്നാണ് 7ാമത്തെ മന്ത്രത്തിൽ പറയുന്നത്. 8ാമത്തെ മന്ത്രത്തിൽ പറയുന്നത് ആ ഭഗവാനെ കുറിച്ചാണ് പറയുന്നത് അല്ലെ. ആ ഭഗവാനെ കുറിച്ച് ഇപ്പൊ ഇത്രയും പറഞ്ഞതാണ്, ഭഗവാനുമായിട്ട് ഗുണത്തില് തുല്യരാണെന്ന് മനസ്സിലാക്കുന്നവൻ ശരിയായ ജ്ഞാനം നേടിയവരാണ്, ആ വ്യക്തിക്ക് മായയും ഭയമൊന്നും ഉണ്ടാവില്ല. അതിന് മുന്നത്തില് പറഞ്ഞത് എല്ലാവരും ഭഗവാനുമായിട്ട് ബന്ധപ്പെടുത്തി ദർശിക്കുന്നവൻ, ഭഗവാൻ എല്ലാ ജീവാത്മാക്കളും ഭഗവാന്റെ അംശമാണ്, എല്ലാവരിലും ഭഗവാൻ നിലനിൽക്കുന്നുണ്ടെന്ന് മനസ്സിലാക്കുന്നവൻ ഒന്നിനെയും വെറുക്കുന്നില്ല. അപ്പൊ ആ ഭഗവാനെ കുറിച്ചാണ് ഇതിൽ പറയുന്നത്, 8ാമത്തെ മന്ത്രത്തിൽ പറയുന്നത്. ആ ഭഗവാൻ എങ്ങനെയാണ്, ആ വ്യക്തി ശരീരമില്ലാത്തവനാണ്, സിരകളില്ലാത്തവനാണ്, സമ്പൂർണനാണ്, സർവജ്ഞനാണ്, പാപരഹിതനാണ്, ദോഷരഹിതനാണ്, തത്വജ്ഞാനിയാണ്, അനാദികാലം മുതൽക്ക് തന്നെ എല്ലാവരുടെയും അഭിഷ്ടങ്ങൾ നിറവേറ്റി തന്നിരിക്കുന്നതുമായിട്ടുള്ള സർവശക്തന് വസ്തുതാപരമായിട്ട് ഗ്രഹിച്ചിരിക്കുന്നു. അപ്പൊ ഇങ്ങനെ ഇതിൽ പറഞ്ഞ ഓർഡറിൽ പറഞ്ഞാലും കുഴപ്പമില്ല, പക്ഷെ ഇങ്ങനെ പറയുമ്പോൾ ചിലപ്പോൾ കണക്ട് ചെയ്യാൻ കിട്ടും നമുക്ക്. അപ്പൊ അതുകൊണ്ട് കുഴപ്പമില്ല. അപ്പൊ ആ ഭഗവാനെ എങ്ങനെയാ നമ്മൾ ഗ്രഹിച്ചിരിക്കുന്നത്, ശരീരമില്ലാത്തവനാണ്, സിരകളില്ലാത്തവനാണ്, സമ്പൂർണനാണ്, സർവജ്ഞനാണ്, പാപരഹിതനാണ്, ദോഷരഹിതനാണ്, തത്വജ്ഞാനിയാണ്, അനാദികാലം മുതൽക്ക് തന്നെ എല്ലാവരുടെയും അഭിഷ്ടങ്ങൾ നിറവേറ്റുന്നവനുമായിട്ടുള്ള ഭഗവാനെ വസ്തുതാപരമായി ഗ്രഹിച്ചിരിക്കുന്നു എന്നാണ് 8ാമത്തെ മന്ത്രത്തിൽ. അപ്പൊ 0